പ്രീമിയർ ലീഗിന് ശേഷമുള്ള ആ ഒരു സൂപ്പർ പോരാട്ടത്തിനായിട്ട് കമ്മ്യൂണിറ്റി ഷീൽഡിനായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും വീണ്ടും ഏറ്റുമുട്ടുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി നമുക്കറിയാം, കുറേ ബുഡോപ്പിൽ ഉൾപ്പെടെയുള്ള കുറച്ച് താരങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് പോയിട്ടുണ്ട്, ആഴ്സണലിൽ കുറച്ച് താരങ്ങൾ ക്ലാറൻസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയായിരിക്കും ഈ ഒരു പോരാട്ടം നടക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ചേട്ടാ, വീണ്ടും ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയും ഏറ്റുമുട്ടുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ശക്തരാണ്, എങ്കിലും ചില താരങ്ങളുടെ അഭാവമുണ്ട്. അപ്പോൾ പെപ് ഗാർഡിയോളം ചെറിയൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്, എങ്കിലും ശക്തരായതായിരിക്കും. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം സമീപകാലത്തെ പ്രകടനങ്ങൾ നോക്കുമ്പോൾ ഒഫ്കോഴ്സ് സിറ്റിയാണ്, കാരണം അവസാന 5 മത്സരങ്ങളും സിറ്റിയാണ് ജയിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ 2 മത്സരങ്ങൾ, അത് പ്രീമിയർ ലീഗിൽ 2 മത്സരങ്ങളും സിറ്റിക്കായിരുന്നു ജയിച്ചത്. അവസാനമായിട്ട് 4-1 ജയിച്ചത് ഏപ്രിലിൽ, അതിന് മുമ്പ് ഫെബ്രുവരിയിൽ നടന്ന മത്സരത്തിൽ 3-1 ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാമല്ലോ, ഇപ്പോൾ 2016 ശേഷം ഒറ്റ മത്സരം മാത്രമാണ്, പെപ് ഗാർഡിയോളം വന്നതിന് ശേഷം ഒറ്റ മത്സരം മാത്രമാണ് ആർസെനലിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ജയിച്ചത്. അപ്പോൾ ആ ഒരു ട്രാക്ക് റെക്കോർഡ് സമീപകാലത്ത് നോക്കുമ്പോൾ ഉണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷെ ആസനിൽ ഇപ്പം കുറേയൊക്കെ നമുക്കറിയില്ല, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ നല്ല സ്ട്രോങ് ആണ് ടീം. ഡെക്ലാൻ റൈസ് വന്നു, ജൂനിയർ ടിമ്പർ വന്നു, കൈ ഹാവേർട്സ് വന്നു. അപ്പം കഴിഞ്ഞ സീസണിലെ അവർ ഏതാണ്ട് 240-48 ദിവസമൊക്കെ പ്രീമിയർ ലീഗിൽ തുടർച്ചയായിട്ട് 1st നിന്ന് അവസാന നിമിഷമാണ് സിറ്റി ജയിച്ച് കയറി കപ്പ് നേടിയത്, പ്രീമിയർ ലീഗ് നേടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫൈറ്റായിരിക്കും. പിന്നെ ഇതൊരു പ്രീ സീസണ് കഴിഞ്ഞു, ഇനിയിപ്പം സീസണിലേക്ക് വരുന്നു നേരിട്ട്. പ്രീമിയർ ലീഗ് ഇപ്പോൾ 12th ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ശരിക്കുള്ളൊരു ഷോ ഡൗൺ തന്നെ ആയിരിക്കും ഈ രണ്ട് ടീമുകളും നമ്മളെ മത്സരം. പിന്നെ ഇതിലിപ്പോൾ നമുക്കറിയാലോ, FA കപ്പ് ജേതാക്കളും പ്രീമിയർ ലീഗ് ജേതാക്കളാണ് സാധാരണഗതിയിൽ വരേണ്ടത്. എല്ലാം ട്രിബിൾ നേടിയതുകൊണ്ട് ആസനിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നല്ല, പക്ഷെ അതൊരു രസകരമായ മത്സരമായിരിക്കും. കാരണം ഇത്തവണയും പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന രണ്ട് ടീമുകൾ മാഞ്ചസ്റ്റർ സിറ്റി ആസനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മെൻ്റൽ ബാറ്റിലും കൂടി ആയിരിക്കും. കാരണം ഇതിൽ ജയിക്കുന്ന ടീമിനൊരു ഭയങ്കര കോൺഫിഡൻസ് കൂടും പുതിയ സീസൺ ആരംഭിക്കുന്നത്, മീൻസ് പ്രീമിയർ ലീഗ് തുടങ്ങുന്നത്. മാത്രമല്ല, പല ലെജൻസും പറഞ്ഞിട്ടുണ്ട് അടുത്ത സീസണിലെ മാഞ്ചസ്റ്റർ സിറ്റി തന്നെ നേടുമെന്നുള്ള കാര്യം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആണെങ്കിലും ഈ കളിയും കൂടെ നിർണായകമാണ്. അതെ അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ നിർണായകത്തെക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു ഈ ഇതൊരു മെൻ്റൽ ബാറ്റിൽ എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ. കാരണം ഇതിപ്പോൾ ജയിച്ചാലും തോറ്റാലും ഓക്കെ. ഇപ്പം നമ്മൾ സിറ്റിയെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2 നഷ്ടമായതാണ് കമ്മ്യൂണിറ്റി ഷീൽഡ്. കഴിഞ്ഞ തവണ ലിവർപൂളിനോട് തോറ്റു, അതിന് മുമ്പ് ലെസ്റ്ററിനോട് പരാജയപ്പെട്ടു. അപ്പം അതുകൊണ്ട് തന്നെ അത് നേടുക എന്നുള്ളൊരു ത്രില്ല് അവർക്കും ഉണ്ടാവില്ല, കാരണം എല്ലാം നേടി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതുണ്ടാവും. പിന്നെ ആസനെ സംബന്ധിച്ച് ആസന 2020 കമ്മ്യൂണിറ്റി ഷീൽഡ് ജേതാക്കളാണ്. അപ്പോൾ അവരതിന് ശേഷം വീണ്ടും ഒരു അവസരമാണ് അവർക്ക് വന്നത്. അതുമാത്രമല്ല, ഒരു സീസൺ തുടങ്ങുമ്പോൾ ഒരു സിൽവർ വെയറോടുകൂടി തുടങ്ങുക എന്നുള്ളതായിരിക്കും ആർടേറ്റയുടെ ഒരു ലക്ഷ്യം. അപ്പോൾ എന്തായാലും മത്സരം നല്ല സ്ട്രോങ് ആയിരിക്കും, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു കളി നമുക്കറിയില്ല, എപ്പോഴും അവരെപ്പോഴും സീസൺ തുടക്കത്തിലൊക്കെ കുറച്ച് സ്ലോ ഒക്കെ ആയിരിക്കും. അവരൊരു മാരത്തൺ ശൈലിയാണല്ലോ അവർക്ക്. എപ്പോഴും മാരത്തണിലൊക്കെ നമ്മൾ കാണുമ്പോൾ അവസാനമാകുന്നിടത്തേക്ക് അവർ ഓട്ടം ശക്തമാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ചില സൂചനകളാണല്ലോ പെപ് ഗാർഡിയോള നൽകിയത്. കാരണം ഞങ്ങൾ സീസൺ അവസാനിപ്പിച്ചത് വളരെ വൈകിട്ടാണ്. ആസനൽ ആദ്യം തന്നെ അവരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് പ്രീമിയർ ലീഗ് കഴിഞ്ഞോടുകൂടി അവർ ഫ്രീ ആയി. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗ് വരെ നീണ്ടു നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം സന്നാഹ മത്സരം കാണാൻ കുറച്ചേ കളിച്ചിട്ടുള്ളൂ, ആസനൽ കൂടുതൽ മത്സരം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ അങ്ങനെ നമ്മളൊരു വലിയ ഒരിതില്ല. കാരണം ഇതിപ്പോൾ രണ്ട് ടീമിനും സ്വാഭാവികമായിട്ടും ഒരു നമ്മളെന്താ പറയുക, ഒരു 60-40 ചാൻസ് ഒക്കെ ഉള്ള രീതിയിൽ നമുക്ക് കാണേണ്ടി വരും. കാരണം സിറ്റിക്ക് എന്തായാലും ഒരു ചെറിയ, പക്ഷേ ഇപ്പം ബെറ്റിംഗ് ഓഡ്സിലൊക്കെ കുറച്ചും കൂടെ കൂടുതൽ സാധ്യത. ഇപ്പം നിലവിലെ ഫോം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള സന്നാഹങ്ങളും കൂടുതൽ കളിച്ച സൈന്യങ്ങളെല്ലാം വെച്ചിട്ട് ആർസെനലാണ്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല, ഈ മത്സരം ഓപ്പണാണ്, പ്യുവർലി ഓപ്പണാണ്. പിന്നെ വെംബ്ലി സ്റ്റേഡിയത്തിലാണ് മത്സരം, ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായിരിക്കും. അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 2 ടീമുകളിലും പുതിയ സൈനികങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ ബന്ധത്തിലും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും? അതായത് ഇപ്പം നിലവിലിപ്പം നമുക്ക് മാഞ്ചസ്റ്റർ സിറ്റി നോക്കുകയാണെങ്കിൽ, മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഇപ്പോൾ കെവിൻ ഡുബ്രെയിന് ഇപ്പോഴും ഫുൾ ഫിറ്റ് അല്ലാന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങാൻ സാധ്യത കുറവാണ്, സംശയകരമാണ്. അപ്പോൾ ആ കാര്യത്തിൽ ആക്കേക്കും ചില പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നു. അത് മാറ്റി നിർത്തുകയാണെങ്കിൽ പിന്നെ സിറ്റിക്ക് വലിയ പ്രശ്നങ്ങളില്ല, കോവാസിച്ച് സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിക്കുന്നു ആണ് തോന്നുന്നത്. പിന്നെ ഗ്വാർഡിയോള ഇപ്പം ജസ്റ്റ് എത്തിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതിനുള്ളൊരു സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല, അത് നോക്കി കാണേണ്ടി വരും. അങ്ങനെ ഒരു ഇത് കാണുന്നില്ല. പിന്നെ ആർസെനലിനെ സംബന്ധിച്ച് ആർസെനൽ എന്തായാലും ഈ പുതുതായുള്ള സൈനികൾ 3 സ്റ്റാർട്ടിംഗ് 11 തന്നെ കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിലിപ്പം സിൻചെങ്കോക്ക് പരിക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് ജൂറിയൻ ടിമ്പർ എന്തായാലും ഡിഫൻസിലുണ്ടാവും. പിന്നെ കൈ ഹാവേർട്സ് കളിക്കാനാണ് സാധ്യത. പിന്നെ ഒഫ്കോഴ്സ് ഡെക്ലാൻ റൈസ് ഉണ്ടാവും. അപ്പോൾ തോമസ് പാർട്ടി മിക്കവാറും സ്റ്റാർട്ടിംഗ് 11 ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് പറയുന്നു. പിന്നെ ഗബ്രിയൽ ജെസൂസിന് പരിക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് NKT തന്നെ ആയിരിക്കും സ്ട്രൈക്കറുടെ റോളിൽ. അപ്പോൾ ആ രീതിയിലാണ് രണ്ട് ടീമും ഇറങ്ങാൻ സാധ്യത. പിന്നെ ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, കാരണം ഇത് എത്രയായാലും അറിയില്ല നമുക്ക്. ഇതിപ്പം രണ്ട് ടീമിനും ഇത് ഓക്കെ, ഇതൊരു തുടക്കം എന്നുള്ള രീതിയിൽ. കാരണം ഒരു പ്രീമിയർ ലീഗ് തുടങ്ങാൻ നിൽക്കുന്നു,
അപ്പൊ നല്ല രീതിയിൽ ഇപ്പൊ ഈ രണ്ട് ടീമുകളും തമ്മിൽ തന്നെ ആയിരിക്കും ബാറ്റിൽ എന്നുള്ളത് ഏതാണ്ടൊക്കെ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആർസനൽ ജയിക്കുകയാണ് ആർസനൽ അതൊരു വലിയൊരു ഇതാണ്. കാരണം സിറ്റിക്ക് മുമ്പ് ഞങ്ങൾ ഇത്തവണയും വളരെ ശക്തമായിട്ട് തന്നെ മുന്നിലുണ്ടാവും, ഞങ്ങൾ ടൈറ്റിൽ ഹോൾഡർ ആവാനുള്ള ശ്രമം ഞങ്ങൾ നടത്തും എന്നുള്ള രീതിയിൽ അവർക്ക് അതൊരു അതിനുള്ളൊരു അവസരമാണ്. മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ച് പിന്നെ അതിൽ ഇതല്ല, അവർ അവർ ആ ഒരു ഗെയിം സ്വാഭാവിക ഗെയിമിലേക്ക് പോവുകയാണെങ്കിൽ അവരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ ട്രാക്ക് റെക്കോർഡ് നമ്മൾ നോക്കുമ്പം ആ ഒരു ഇതാണ് സിറ്റിക്ക് കൃത്യമായിട്ട് അഡ്വാൻറ്റേജ് നിൽക്കുന്നത്. കാരണം സിറ്റിയെ പരാജയപ്പെടുത്താൻ ആർസനൽ സാധിക്കുന്നില്ല, സമീപകാലത്തൊന്നും അതിനുള്ള ഒരു അവസരം വന്നിട്ടില്ല. ഇതൊരു സുവർണ അവസരമായി മാറുമോ എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കി കാണാനുള്ളത്. കമ്മ്യൂണിറ്റി ഷീൽഡ് ആര് നേടും? ആർസനലിന് പ്രീമിയർ ലീഗിലെ പരാജയത്തിന് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു മറുപടി കൊടുക്കാൻ സാധിക്കുമോ? അതോ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു സീസൺ വിജയത്തോടു കൂടി തുടങ്ങാൻ സാധിക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.